ശിവായ, ഭക്തർക്ക് സർവ സൗഭാഗ്യങ്ങളും നൽകുന്ന മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വർ. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് കോടി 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 പുണ്യമാണ്. ആ വെങ്കടേശ സ്വരൂപ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കേരളത്തിൻ്റെ വടക്കേ അറ്റമായ കാസർഗോഡ് ജില്ലയിലെ ബേഡെടുക്ക ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതാണ് കരിച്ചേരി ശ്രീ വെളക്കുമാടം വെങ്കട്രമണ ക്ഷേത്രം. കേരളത്തിലെ ജില്ലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലൂടെയാണ്. സഹ്യാദ്രിയിലെ തലക്കാവേരിയിൽ നിന്ന് ഉത്ഭവിച്ച് തീരപ്രദേശങ്ങളെ ഫലഭൂയിഷ്ടമാക്കിക്കൊണ്ട് ശാന്തമായി ഒഴുകുന്ന പയസ്വിനി നദിയുടെ കിഴക്കേ തീരത്ത് പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന കരിച്ചേരിയുടെ താഴ്വാരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹെയർപിൻ വളവുകളാൽ പ്രസിദ്ധമായ മനോഹരമായ കരിച്ചേരി റോഡരികിൽ തന്നെ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടവും കാണാം. ക്ഷേത്ര ഐതിഹ്യം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വസിച്ചിരുന്ന കൃഷി തുല്യരായ കാരിശേരി നമ്പൂതിരിമാർ ആരാധന നടത്തിയിരുന്ന ക്ഷേത്രമാണിത് എന്നാണ്. കൊളത്തൂർ ഗ്രാമവാസിയായിരുന്ന സമ്പന്നനായ കാരിശേരി നമ്പൂതിരി ഒരിക്കൽ താന്ത്രിക കർമ്മങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഒരുപാട് വൈകിയെന്നും ക്ഷീണിതനായ അദ്ദേഹം നദിയിലിറങ്ങി കുളിച്ചതിന് ശേഷം തിരിച്ചു പോകാനുള്ള വഴി അറിയാതെ വിഷമിച്ചു പോയി എന്നും ആ സമയത്ത് കുറച്ചകലെയായി ഒരു വിളക്ക് കാണാനിടയാവുകയും അന്നേ ദിനം ആ മാടത്തിലെത്തി അവിടെ വസിക്കുകയും ചെയ്തു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഉണർന്ന തിരുമേനി പ്രസ്തുത സ്ഥലത്ത് വൈഷ്ണവ തേജസ് കണ്ട് അവിടെ ക്ഷേത്രം പണിതു എന്നും ആ സ്ഥലത്തിന് വിളക്കുമാടം എന്ന പേര് വരികയും കാരിശേരി എന്ന കുലനാമം കരിച്ചേരി എന്ന ദേശനാമമായി മാറുകയും ചെയ്തു. നൂറ്റാണ്ടുകളോളം ക്ഷേത്രത്തിൻ്റെ താന്ത്രിക ആചാര്യന്മാരും ഭരണകർത്താക്കളുമായിരുന്ന കാരിശേരി നമ്പൂതിരി പിൽക്കാലത്ത് തന്റെ സന്തതി പരമ്പരയായ കരിശേരി നായർ തറവാട്ടുകാർക്ക് അവകാശം കൈമാറി സ്വദേശമായ തളിപ്പറമ്പിലേക്ക് മടങ്ങുകയും ചെയ്തു എന്നാണ് ക്ഷേത്ര ഐതിഹ്യം. ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി ഗണപതിയും ശാസ്താവും ദുർഗാദേവിയുമുണ്ട്. കൂടാതെ മനുഷ്യരുടെ കുലദൈവമായി ദേവി മഹാത്മ്യത്തിലും മാർക്കണ്ഡേയ മഹാപുരാണത്തിലും വിവരിച്ചിരിക്കുന്ന ചാമുണ്ഠി അമ്മയുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്. അസുര നിഗ്രഹത്തിനായി ആവിർഭവിച്ച ആദിപരാശക്തിയുടെ കാളി സ്വരൂപം ചണ്ഠനെന്നും മുണ്ഠനെന്നും പേരുള്ള അസുരന്മാരെ വധിച്ചതോടെ ചാമുണ്ഠ എന്ന പേര് ലഭിച്ച ചാമുണ്ഠിയമ്മ പാണത്തൂരിനടുത്ത് വട്ടക്കയം എന്ന സ്ഥലത്ത് സാക്ഷാൽ വൈഷ്ണവ തേജസ്സോടെ ആദിപരാശക്തി സപ്തപാതാളത്തിലൂടെ പാതാളമൂർത്തിയായി അവതരിച്ചതിനാൽ വട്ടക്കയത്ത് ചാമുണ്ഠി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരിക്കൽ വിളക്കുമാടത്ത് നിന്നും വട്ടക്കയത്തെത്തിയ കാരണവരെ കണ്ട് ഇഷ്ടപ്പെട്ട അമ്മ കൂടെ വരികയും വിളക്കുമാടത്തപ്പന്റെ സന്നിധിയിൽ എത്തുകയും ഭഗവാൻ തന്റെ നാഴിയും താവും താക്കോലും നൽകി തന്റെ കാര്യബോധിനിയായി ഭഗവതിക്ക് സ്ഥാനം നൽകി എന്നുമാണ് ഐതിഹ്യം. മനുഷ്യരുടെ ജീവിത വിജയത്തിന് ആവശ്യമായി വേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ് പിതൃപ്രീതിയും കുലദേവതാ പൂജയും. കുലദേവതാ പൂജ ചെയ്യാതെ മറ്റെന്ത് പൂജ ചെയ്താലും അതിന് തക്കതായ ഫലപ്രാപ്തി ഉണ്ടാവില്ല എന്നാണ് പറയാ. അതേസമയം കുലദേവതയെ പൂജിക്കുന്നതോടെ പിതൃക്കൾ സന്തോഷിക്കുമെന്നും അതോടെ പിതൃദോഷം മാറിപ്പോകുമെന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ദേശദേവതയും കുലദേവതയും ഒരുമിച്ച് വാഴുന്നു എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. മാർക്കണ്ഡേയ മഹാപുരാണത്തിൽ മനുഷ്യരുടെ ദുഃഖങ്ങൾ അകറ്റാനായി കുലദേവതയായി ചാമുണ്ഡിയമ്മ നിലകൊള്ളുന്നു എന്നും ഭക്തിയോടെ ദേവിയെ പൂജിക്കുന്നവർക്ക് ആപത്തൊന്നുമില്ലാതെ സന്താന സമ്പത്തുകളോടുകൂടിയവരായി വസിക്കാൻ കഴിയുമെന്നും അതേസമയം ദേവിയെ പൂജിക്കാത്ത മൂഢന്മാരുടെ സകുടുംബം മുടിഞ്ഞു പോകുമെന്നാണ് വിവരിച്ചിരിക്കുന്നത്. കാളിയായും ഭദ്രകാളിയായും ചാമുണ്ഡിയായും നിലകൊള്ളുന്ന ആ അമ്മയ്ക്ക് നാനാതരത്തിലുള്ള നിവേദ്യങ്ങൾ അർപ്പിച്ച് പൂജ ചെയ്യുന്നതായി കാണാൻ സാധിക്കും. വിളക്കുമാടം ക്ഷേത്രത്തിൽ ചാമുണ്ഡി അമ്മയ്ക്കുള്ള പ്രധാന വഴിപാടാണ് അരിത്രാവൽ. സ്വദേശത്തും വിദേശത്തുമുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഈ പൂജ ചെയ്യുന്നത് വഴി ഗുണം ലഭിച്ചിട്ടുണ്ട് എന്നറിയാനും സാധിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തായി കൂവൽ എന്ന സ്ഥലത്ത് കാരിശേരി നമ്പൂതിരി മനയിൽ വെച്ച് ആരാധിച്ചിരുന്ന മഹാവിഷ്ണു ഇന്ന് കുണ്ടയിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമായി നിലകൊള്ളുന്നു. ഉത്സവ സമയത്ത് വിളക്കുമാടത്തപ്പൻ അവിടേക്ക് എഴുന്നള്ളാറുണ്ടെന്നുള്ളതും വളരെ വിശേഷമായ ഒരു കാഴ്ചയാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലങ്ങളാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്ര പുരാണങ്ങൾ പരിശോധിച്ചാൽ
ഒരു നാടിന്റെ വികസനം പ്രദേശത്തുള്ള ദേവാലയവുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ന് കാണാൻ സാധിക്കും. പക്ഷേ കാലം മാറിയതോടെ, ക്ഷേത്ര സങ്കല്പം മാറിയതോടെ പ്രാരാബ്ധ ദുരിത ശമനത്തിന് ഇന്നത്തെ ക്ഷേത്ര ആരാധന മതിയാകാതെ വരുന്നു. ക്ഷേത്ര സംസ്കാരത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എത്രമാത്രം ആവശ്യമാണ് എന്നുള്ളത് കൊറോണ കാരണം ആരാധനാലയങ്ങൾ അടച്ചുപൂട്ടിയതോടെ ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ജീവിത ദുരിതങ്ങൾ വ്യക്തികൾക്ക് അനുഭവപ്പെടുന്നത് പൊതുവെ അവരുടെ ദശാകാലം അനുസരിച്ചാണ്. നവഗ്രഹങ്ങളുടെ സാന്നിധ്യം അനുസരിച്ച്, ചക്രത്തിനനുസരിച്ച് നമ്മുടെ ദശാകാലവും മാറി മാറി വരും. അതിനനുസരിച്ചുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും എന്നാണല്ലോ ജ്യോതിശാസ്ത്രം പറയുന്നത്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരുണ്ടാവില്ല. നവഗ്രഹ ദോഷ ശാന്തിക്കായി അതിനു മുകളിലുള്ള ഗ്രഹമാണ് നമ്മൾ നേടേണ്ടത്. അതാണ് ഭക്തിയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം. വ്യക്തിപരമായ പൂജകളേക്കാൾ സമൂഹ പൂജ ഇരട്ടി ഫലം നൽകും. ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, തിങ്കളാഴ്ച ദിവസം രാഹുദോഷ നിവാരണ സമൂഹ പൂജ, ശനിയാഴ്ച വൈകുന്നേരം ശനിദോഷ നിവാരണ സമൂഹ പൂജ, അങ്ങനെയുള്ള പൂജാകർമ്മങ്ങൾ, വിധിപ്രകാരമുള്ള പൂജാകർമ്മങ്ങൾക്ക് പുറമെ ക്ഷേത്രത്തിൽ ആവിഷ്കരിക്കുകയാണെങ്കിൽ ക്ഷേത്രത്തിനും ഗ്രാമത്തിനും ഗ്രാമനിവാസികൾക്കും ഒരുപോലെ ഐശ്വര്യവും ഉത്തമവുമായി മാറും. അതോടെ ക്ഷേത്രങ്ങൾ സർവവിഘ്ന ദുരിത നിവാരണ കേന്ദ്രമായി മാറുകയും ചെയ്യും. പ്രധാന നഗരമായ കാസർഗോഡ് നിന്നും കാഞ്ഞങ്ങാട് നിന്നും 16 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സന്ദർശിച്ച് മഹാവിഷ്ണുവിൻ്റെയും വെങ്കട്ടരമണന്റെയും കുലദേവതയുടെയും അനുഗ്രഹം നേടാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.